നമസ്കാരം. കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന വൻ ലഹരി റാക്കറ്റ് ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. 1 കോടി രൂപയുടെ മയക്കുമരുന്നുമായിട്ടാണ് ഇവർ പിടിയിലായിരിക്കുന്നത്. ഇത് നിസ്സാരമായി കാണാവുന്ന ഒരു സംഭവമല്ല. നേരത്തെ തന്നെ കൊച്ചി കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ ലഹരി വസ്തുക്കളുടെ വിപണനവും ഉപയോഗവും ഒക്കെ ഏറി വരുന്നതായി പല റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ റിപ്പോർട്ടുകളൊക്കെ ശരിവെക്കുന്ന രീതിയിൽ, അതിനെ അക്ഷരാർത്ഥത്തിൽ ശരിവെച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. 7 പേർ അടങ്ങുന്ന ഒരു സംഘമാണ് പിടിയിലായത്. ഇതിൽ നിരവധി സ്ത്രീകളുമുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് വലിയ ഒരു റാക്കറ്റ് തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്നു എന്നത് തന്നെയാണ്. കൊച്ചി നമുക്കറിയാം, കൊച്ചി കേന്ദ്രീകരിച്ചുള്ള മയക്കുമരുന്ന് പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ മയക്കുമരുന്ന് കേന്ദ്രങ്ങളുടെ ഒക്കെ വാർത്തകൾ വരുന്നത് ഇന്നോ ഇന്നലെയോ അല്ല. ഇത് വളരെ നാളുകളായി മാധ്യമങ്ങളിൽ ചർച്ചയായ വിഷയമാണ്. ഏറ്റവും കൂടുതൽ കഴിഞ്ഞ വർഷം അവിടുത്തെ ഒരു ആഡംബര ഹോട്ടലിൽ ഒരു പാർട്ടി നടത്തിയതുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നിരവധി പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷവും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ ഇത്തരത്തിൽ മയക്കുമരുന്ന് മാഫിയകൾ സജീവമാണെന്ന തരത്തിലുള്ള വാർത്തകളും തത്വമയി ന്യൂസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നൽകിയിരുന്നു. ഇപ്പോൾ അതിനെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് വളരെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. 1 കോടി രൂപയുടെ ലഹരി വസ്തുക്കളുമായിട്ടാണ് ഈ ഒരു റാക്കറ്റ് പിടിയിലായിരിക്കുന്നത്. ഇവർ അന്വേഷണ സംഘത്തെ കടത്തി വെട്ടിക്കൊണ്ട് ഒരു രീതിയിലുള്ള സംശയവും തോന്നാത്ത രീതിയിലുള്ള ഇടപാടുകളാണ് ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. 1.5 ലക്ഷം രൂപ വരെയുള്ള 3 വിദേശയിനം പട്ടികൾ ഇവരുടെ സംഘത്തിലുണ്ടായിരുന്നു എന്ന് പറയുന്നു. കാര്യം അത്രയും സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് ഇവർ ഈ ബിസിനസ് നടത്തി പോകുന്നത്. അതുപോലെ തന്നെ ഈ പട്ടികളെ ആഡംബര കാറിൽ കൊണ്ടു നടന്നായിരുന്നു ഇവർ ഈ ലഹരി വസ്തുക്കളുടെ കച്ചവടം നടത്തിയിരുന്നത് എന്നുള്ള വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ ചെന്നൈയിൽ നിന്ന് കാറിൽ ലഹരിയുമായി എത്തുമ്പോൾ പട്ടിയെ കണ്ട് പോലീസും എക്സൈസും പലപ്പോഴും ഞെട്ടി വിറച്ചിരുന്നതായും ഇതിൽ സംശയങ്ങൾ തോന്നി. അങ്ങനെയാണ് കാക്കനാട് ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുകയും അതിനൊടുവിൽ ഇവർ പിടിയിലാകുകയും ചെയ്തത്. കൊച്ചിയിലെ നിരവധി നിശാപാർട്ടികളിൽ ഇവർ പങ്കെടുത്തതായും അതുപോലെ ലഹരി മരുന്ന് വിൽപ്പന നടത്തിയതായും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൊച്ചിയിൽ ഇവർ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ എക്സൈസ് സംഘം റെയ്ഡ് നടത്തുകയായിരുന്നു. അപ്പോഴാണ് ഈ ഞെട്ടിപ്പിക്കുന്ന കച്ചവടത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് മനസ്സിലാകാനാകുന്നത്. യുവതികൾ ഉൾപ്പെടെയുള്ളവർ ഒരുമിച്ചാണ് ഈ ഫ്ളാറ്റിൽ കഴിഞ്ഞിരുന്നത്. എക്സൈസ് സംഘം ഇവിടെ തിരച്ചിലിനായി എത്തിയപ്പോൾ യുവതികൾ ലഹരി മരുന്ന് ഉപയോഗിച്ച് ബോധം നഷ്ടപ്പെട്ട് മയങ്ങിക്കിടക്കുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇവരെ എല്ലാവരും തന്നെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കോഴിക്കോട് സ്വദേശികളായ ശ്രീമോൻ, അതുപോലെ മുഹമ്മദ് ഷാബാസ്, ഷംന, കാസർഗോഡ് സ്വദേശികളായ അജു എന്ന അജ്മൽ മുഹമ്മദ്, ഫൈസൽ, എറണാകുളം സ്വദേശികളായ മുഹമ്മദ് അഫ്സൽ, തൈബ എന്നിവരാണ് ഇപ്പോൾ എക്സൈസ് സംഘത്തിൻ്റെ പിടിയിലായത്. ഇവരെ പോലീസിനെ കൈമാറിയിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യലിൽ മാത്രമേ ഇനി ഇതിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ കഴിയൂ. ഇതിൽ ഈ നേരത്തെ സൂചിപ്പിച്ച കോഴിക്കോട് സ്വദേശിയായ ശ്രീമോനാണ് ഈ സംഘത്തിൻ്റെ തലവൻ. ഇത്തരത്തിലുള്ള ലഹരി മരുന്ന് വിൽപ്പനയുമായി ബന്ധപ്പെട്ട ഒരു ഓപ്പറേഷൻ നടത്തിയിരുന്നത് ശ്രീമോനാണെന്നാണ് ഇപ്പോൾ എക്സൈസ് സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ വ്യക്തമാക്കുന്നത്. ഇവരിൽ നിന്ന് മുന്തിയ ഇനം ലഹരി മരുന്നുകളായ MDMA, LSD, ലഹരി ഗുളികകൾ എന്നിവയും അന്വേഷണ സംഘം കണ്ടെടുത്തിട്ടുണ്ട്. അതുപോലെ വിപണിയിൽ ഈ മരുന്നുകൾക്കെല്ലാം ചേർത്ത് 1 കോടി രൂപ വില വരുമെന്നാണ് ഇപ്പോൾ ഇവർ കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് നിസ്സാരമായി തള്ളിക്കളയാവുന്ന ഒരു കാര്യമല്ല. പുതുതലമുറയിലേക്ക് അല്ലെങ്കിൽ യുവതലമുറയിലേക്ക് ലഹരി മരുന്നിൻ്റെ കുത്തൊഴുക്ക് അത് എവിടെ നിന്നാണ് വരുന്നതെന്നുള്ള ഒരു സ്രോതസ് ഇനിയും നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാര്യം ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ കേരളത്തിലേക്ക് ഇത്തരത്തിൽ ലഹരി മരുന്ന് കൊണ്ടുവരിക, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു മാഗസീൻ നടത്തിയ പഠനത്തിൽ വായിക്കാനിടയായ ഒരു കാര്യം, കേരളത്തിൽ ഇപ്പോൾ മദ്യപാനികളല്ല മറിച്ച് യുവാക്കളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു ഘടകം ഇത്തരം മയക്കുമരുന്നുകളാണ്. ഈ ഒരു മയക്കുമരുന്ന് ഉള്ളിച്ചെന്നാൽ അവർ എന്താണ് പ്രവർത്തിക്കുക എന്ന് അവർക്ക് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥ. മദ്യപാനിക്കും മദ്യപിച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ തോതിലെങ്കിലും ഒരു ലക്കും ലഗാനവും ഉണ്ടാകും. പക്ഷേ ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉള്ളിൽ ചെന്നു കഴിഞ്ഞാൽ സ്വബോധം നഷ്ടപ്പെടുക എന്ന് മാത്രമല്ല, പിന്നീട് പ്രവർത്തിക്കുക ഒരിക്കലും പ്രവചന അതീതമായിട്ടുള്ള കാര്യങ്ങളിലേക്കായിരിക്കും ഇയാൾ പ്രവർത്തിക്കുക. സ്വന്തമെന്നോ ബന്ധമെന്നോ നോക്കാതെ ഉള്ള പ്രവർത്തികളൊക്കെ പിന്നെ ആ അയാളുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നത് തന്നെയാണ് ആ പഠനം ആ ഒരു മാഗസീനിൽ പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ അത് ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കേരളത്തിലെ യുവജനങ്ങളുടെ ഒരു പോക്ക്.
പ്രത്യേകിച്ചും ഈ താലിബാൻ വിഷയം ഇത്രയും കത്തി നിൽക്കുമ്പോൾ നമുക്കറിയാം താലിബാന്റെ ഏറ്റവും വലിയൊരു വരുമാന സ്രോതസ്സ് മയക്കുമരുന്നായിരുന്നു. മയക്കുമരുന്ന് കച്ചവടത്തിലൂടെയാണ് അവർ കോടികൾ സമ്പാദിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം വിദേശ മാധ്യമങ്ങളടക്കം നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരത്തിൽ മറ്റൊരു താലിബാനിലേക്കാണോ കേരളത്തിൻ്റെ പോക്ക് എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചോദിക്കുമ്പോഴും അതിന് ഉപോത്പലകമായി പറയാൻ പറ്റുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. ഇപ്പോൾ ഈ മയക്കുമരുന്നിൻ്റെ കാര്യം, മയക്കുമരുന്ന് കച്ചവടം കേരളത്തിൽ പൊടിപൊടിക്കുകയാണ്. കേരളത്തിലെ യുവജനതയെ, കേരളത്തിലെ യുവതലമുറയെ വഴിതെറ്റിക്കാൻ ഇതിലും വലിയൊരു സംഭവം വേറെ ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നത്, സമൂഹ മാധ്യമങ്ങളിൽ ഉള്ളവർ പറയുന്നത്. ഈ സംഘത്തിനെ ഇനി കൂടുതൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവരിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങളനുസരിച്ച് ഒരു ഐ20 കാർ വഴിയാണ് ഇവർ കൊച്ചി നഗരത്തിൽ ഒന്നടങ്കം ഈ ലഹരി വസ്തുക്കളുടെ വിപണനത്തിന് വേണ്ടി ഇവർ പോയിരുന്നത്. ഈ ഐ20 കാറാണ് പ്രധാനമായും ലഹരി കടത്തിന് വേണ്ടിയും ഉപയോഗിച്ചിരുന്നത്. 3 ഇനം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ 3 ഇനം വിദേശ നായ്ക്കളെയും ഇവർ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഇതിൻ്റെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടി, അധികം ആരും ഇവരുടെ ഫ്ളാറ്റിലേക്ക് കടന്നു ചെല്ലാതിരിക്കാനൊക്കെ ഒരു സംരക്ഷണത്തിന് വേണ്ടി ഇവർ സെക്യൂരിറ്റിയായി ഉപയോഗിച്ചത് ഈ വിദേശ നായ്ക്കളെ തന്നെയാണ്. ചെന്നൈയിൽ നിന്ന് ആഡംബര കാറുകളിൽ കുടുംബസമേതമെന്ന രീതിയിലാണ് ഈ സ്ത്രീകളുമായി ഇവർ വന്നിരുന്നത്. ആ ഒരു വരവിലാണ് ഇവർ പലപ്പോഴും ഇത്തരത്തിൽ കോടികളുടെ മയക്കുമരുന്ന് കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്. അത് ഇവരുടെ കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ അറിയാൻ കഴിയൂ. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, കേരളം പോകുന്നത് വലിയ ഒരു വിപത്തിലേക്കാണ്. കേരളത്തിൻ്റെ യുവതലമുറയെ വഴിതെറ്റിക്കാൻ പോകുന്ന ഒരു വലിയ വിപത്തിലേക്ക് തന്നെയാണ് കേരളം പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കളുടെ വിപണനം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇതിൻ്റെ ഉപയോഗമൊക്കെ യുവതലമുറയിൽ നിന്ന് മാറ്റി നിർത്തുക എന്നത് മാത്രമല്ല, ഇത്തരത്തിലുള്ള സംഘങ്ങൾ എവിടെയെങ്കിലും പ്രവർത്തിക്കുന്നതായി അറിവുണ്ടെങ്കിൽ അത് പോലീസിൻ്റെ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതും പൊതുജനത്തിൻ്റെ ഇന്നത്തെ ആവശ്യം കൂടിയാണ്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.